रूपकदामह्यं ददाति स्वपदान्तिक वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सकलजातं सकलरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपाद सकलललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तुते तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्ति नित्यानन्दमहं नौमि सर्वानन्दकरं पर हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने कृष्ण नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद प्रिय द्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे हरिवेगचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय दत्ताय नमो नमः। श्रील प्रभुपाद की जय महाराज की जय। निताय गौर प्रेमानंदी हरे बोल। हरे कृष्णा। ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ എല്ലാവർക്കും അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ 3-ാം അധ്യായത്തില് 21 ശ്ലോകങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ? നമുക്ക് 22-ാമത്തെ ശ്ലോകം മുതൽ തുടങ്ങാം. നമേ പാർത്ഥസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് ആയി, ഇപ്പൊ സ്ലൈഡിൽ ചെറിയൊരു പ്രശ്നം. ഹരേ കൃഷ്ണ. സോറി, സ്ലൈഡ് ഷോ ഒരു ഓട്ടോമാറ്റിക് മോഡിലാണ് ഉണ്ടായിരുന്നു. ഇത് വായിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. സോറി. ഹരേ കൃഷ്ണ.
ഇപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, പാർത്ത 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നും ഇല്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, അത്തരം നിയമങ്ങളും നിയന്ത്രണങ്ങളും വ്യവസ്ഥിതരായ ആത്മാക്കൾക്കുള്ളതാണെങ്കിലും ഭഗവാൻ കൃഷ്ണനല്ല. കാരണം കൃഷ്ണൻ ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഇറങ്ങിയതിനാൽ അദ്ദേഹം നിർദ്ദേശിച്ച നിയമങ്ങൾ പാലിച്ചു. അല്ലെങ്കിൽ സാധാരണ മനുഷ്യർ കൃഷ്ണന്റെ കാൽച്ചുവടുകൾ പിന്തുടരും. കാരണം കൃഷ്ണനാണ് ഏറ്റവും വലിയ അധികാരം. നതസ്യ കാര്യം കരണം ച വിദ്യതി. ഭഗവാനിൽ ഏതൊന്നും സമ്പൂർണ്ണ ഐശ്വര്യത്തോടും പൂർണ്ണ സത്യമായും നിലകൊള്ളുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കർമ്മം ചെയ്യേണ്ടുന്ന ആവശ്യമില്ല. ഭഗവാൻ ഇവിടെ യാതൊന്നും ചെയ്യേണ്ടതായിട്ടില്ല എന്ന് പറയുന്നു അല്ലെ. എങ്കിലും ഭഗവാൻ ആ വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ. ഭഗവാൻ ഇവിടെ പാർത്ഥസാരഥിയായിട്ട് അർജുനന്റെ തേരാളിയായിട്ട് വരികയുണ്ടായി അല്ലെ. ഓ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. ഭഗവാന് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല അല്ലെ. ഭഗവാന് വേണമെങ്കിൽ ആരെങ്കിലും അയച്ചാൽ മതി സാരഥിയായിട്ട്. എന്നാൽ ഭഗവാൻ തന്നെ സ്വയം പാർത്ഥസാരഥിയായിട്ട് അർജുനന്റെ തേരാളിയായിട്ട് വരികയുണ്ടായി. അതുപോലെ തന്നെ നന്ദമഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട് അല്ലെ. ഇപ്പോ എത്രയോ ജോലിക്കാരുണ്ട് നന്ദമഹാരാജാവിന് അല്ലെ. അവരെയൊക്കെ പറഞ്ഞയച്ചാൽ മതി പശുക്കളെയൊക്കെ മേയ്ക്കാനായിട്ട്. എന്നാലേ കൃഷ്ണനും ബലരാമനും കൂട്ടുകാരും ഒക്കെ ആ പശുക്കളെയൊക്കെ മേൽക്കാനായിട്ട് പോവുക അല്ലെ. അപ്പോ പരമദിവ്യോത്തമ കൃഷ്ണനായിരിക്കുന്ന ഭഗവാൻ തന്നെ കാണിച്ചു തരുന്നു അല്ലെ. അപ്പോ ഇവിടെ പറയുന്നു, ഭഗവാന് 3 ലോകങ്ങളായിട്ട് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, എങ്കിലും ഭഗവാൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് 23-ാമത്തെ ശ്ലോകം. യദി ഹൃഹം ന കർത്തേയം ജാതു കർമ്മണ്യ തദന്ത്രിത മമ വത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിൻപറ്റുമായിരുന്നു. ഓ ഭഗവാൻ ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതും ജനങ്ങളെ പിന്തുടരുമെന്ന് പറയും അല്ലെ. ആധ്യാത്മിക പുരോഗതിക്ക് ആവശ്യമായ സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്തിപ്പോരാൻ വംശപാരമ്പര്യം അനുസരിച്ചുള്ള ആചാരങ്ങൾ സംസ്കാര സമ്പന്നനായ ഏതു മനുഷ്യനും വിധിക്കപ്പെട്ടിട്ടുണ്ട്. ബദ്ധരായ ജീവാത്മാക്കളെ അല്ലാതെ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരിക്കലും ബാധിക്കുന്നവയല്ല ഈ നിബന്ധനകൾ. എങ്കിലും തന്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാകിയാൽ അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ആധ്യാത്മിക പുരോഗതിക്കായി ആവശ്യമായ സാമൂഹിക സ്വാസ്ഥ്യം പുലർത്തിപ്പോരാൻ വംശപാരമ്പര്യം സംബന്ധിച്ചുള്ള ആചാരങ്ങൾ സംസ്കാര സമ്പന്നനായ ഏത് മനുഷ്യനും വിധിക്കപ്പെട്ടിട്ടുണ്ട്. ബദ്ധരായ ജീവാത്മാക്കളെ അല്ലാതെ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരിക്കലും ബാധിക്കുന്നവയല്ല ഈ നിബന്ധന. എങ്കിലും തന്റെ അവതാരം എന്ന ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാകിയാൽ അദ്ദേഹം നിബന്ധനകൾ അനുസരിച്ചു. അല്ലെങ്കിൽ അദ്ദേഹം സർവോത്കൃഷ്ടമായ ആധികാരിത്വമോർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടുത്തെ പിന്തുടരും. മതപരങ്ങളായ എല്ലാ ആചാരങ്ങളെയും നല്ലൊരു ഗൃഹസ്ഥനെന്ന ഗൃഹത്തിലും പുറത്തും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഷ്ഠിച്ചിരുന്നുവെന്ന് ഭാഗവതത്തിൽ നിന്ന് അറിയാം. പിന്നീട് 24-ാമത്തെ ശ്ലോകം. ഉത്സീദേയൂരിമേ ലോകാന കുര്യാം കർമ്മ ചേദഹം ശങ്കരസ്യ ച കർത്തസ്യ മുഹന്യാമി മാ പ്രജഃ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും.
സർവ്വ ജീവജാലങ്ങളുടെയും പിതാവാണല്ലോ ശ്രീ ഭഗവാൻ. നേരിട്ടല്ലെങ്കിൽ കൂടി ആ ജീവകോടികൾ വഴിപിഴച്ചു പോകുന്നതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ധാർമ്മിക നിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെടുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റുതിരുത്തുന്നു. ഭഗവാന്റെ കാൽപ്പാടുകൾ നോക്കി മുന്നേറേണ്ടുന്നവരാണെങ്കിലും നമുക്ക് അദ്ദേഹത്തെ അനുകരിക്കാനാവില്ലെന്ന് നാം മനസ്സിലാക്കണം. പിന്തുടരുന്നതും അനുകരിക്കുന്നതും ഒരുപോലെയല്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യുക സാധ്യമല്ല. അത് ഒരു മനുഷ്യന് അസാധ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം, പക്ഷേ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാന്റെയും അദ്ദേഹത്താൽ നിയുക്തരായവരുടെയും ഉപദേശങ്ങൾ അനുസരിക്കുകയേ ഒരാൾ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ നന്മയ്ക്കുതകുന്നതാണ് അവരുടെ ഉപദേശം. ബുദ്ധിയുള്ളവർ അത് അതേപടി അനുസരിക്കും. പക്ഷേ അവരുടെ പ്രവൃത്തികളെ അനുകരിക്കാൻ ശ്രമിക്കരുത്. പരമശിവനെ അനുകരിച്ച് സമുദ്രത്തിൽ നിന്നുളവായ വിഷം പാനം ചെയ്യാൻ ആരും തുനിഞ്ഞുകൂടാ. അപ്പോ ഇവിടെ ശിവൻ വിഷം കുടിച്ചതിന് പറഞ്ഞു അല്ലെ. സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങൾ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ആ ഈശ്വരന്മാരുടെ സ്ഥിതി നമ്മളുടേതിനേക്കാൾ എത്രയോ ഉന്നതമാണെന്ന് നാം മനസ്സിലാക്കണം. മഹാശക്തന്മാരായ അവരെ അത്രത്തോളം കഴിവില്ലാത്ത നമ്മൾ എങ്ങനെ അനുകരിക്കും? ഒരു സമുദ്രത്തോളം തന്നെ വിഷം ശിവൻ കുടിച്ചു തീർക്കും. ഒരു സാധാരണ മനുഷ്യൻ അതിലൊരു തുള്ളി കുടിച്ചാൽ മരിച്ചത് തന്നെ. കഞ്ചാവ് മുതലായ ലഹരി പദാർത്ഥങ്ങളിൽ ആസക്തിയുള്ള ചില കപട ശിവഭക്തന്മാരുണ്ട്. ശിവന്റെ പ്രവൃത്തികളെ അനുകരിക്കുന്നത് കൊണ്ട് തങ്ങൾ മരണത്തെ വിളിച്ചു വരുത്തുകയാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചില കപട ഭക്തന്മാർ അദ്ദേഹത്തിന്റെ രാസലീലകളെ അനുകരിക്കാൻ ഇഷ്ടപ്പെടുന്നു. തങ്ങൾക്ക് ഗോവർദ്ധനോദാഹരണം സാധ്യമല്ലെന്ന് അവർ ഓർക്കാതെ ഇല്ലതാനും. പ്രഭാവശാലികളുടെ ഉപദേശങ്ങൾ അനുസരിക്കുകയെ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അവരെ അനുകരിക്കാൻ തുനിയാതിരിക്കുകയും ആണ് ഉത്തമം. അവരുടെ സ്ഥാനത്ത് വേണ്ടുന്ന യോഗ്യതയില്ലാതെ സ്വയം പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയരുത്. ഭഗവാന്റെ വൈഭവം ഉൾക്കൊള്ളാത്ത അനേകം കപട അവതാരങ്ങൾ ഇവിടെ കണ്ടുവരുന്നു. ഇപ്പൊ പ്രഭാതരെ അനേകം അവതാരങ്ങൾ ഉണ്ട് അല്ലെ. ഭഗവാനാണ്, ഞാൻ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ ധാരാളം ആൾക്കാരെ കാണാം അല്ലെ. കലിയുഗത്തിലെ ഏറ്റവും വേഗത്തിൽ പൈസ സമ്പാദിക്കാനുള്ള മാർഗമാണ് ആൾക്കാരെയൊക്കെ ചൂഷണം ചെയ്യുക. അങ്ങനെ ഞാൻ ഭഗവാനാണ്, എനിക്ക് ഇന്ന് സിദ്ധിയുണ്ട്, എനിക്ക് ഇന്ന് കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ വഞ്ചിക്കുക എന്നുള്ളത് അല്ലെ. എത്ര വഞ്ചിക്കപ്പെട്ടാലും ആൾക്കാരൊന്നും പഠിക്കുകയില്ല അല്ലെ. പ്രഭാതരിയുടെ പറയുന്നത് അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട് ഞാൻ ഭഗവാനാണെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാർ അല്ലെ. എന്നാൽ അവർക്ക് ഭഗവാൻ ചെയ്തിട്ടുള്ള പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ 7 വയസ്സുള്ളപ്പോൾ അല്ലെ ഇടത് കൈയുടെ ചെറുവിരലിന്റെ നഖത്തിന്റെ മുകളിലാണ് ആ വലിയ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയുണ്ടായി. ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നതല്ല അല്ലെ. ഇന്ന് ദൈവമാണ് ഭഗവാനാണെന്നും പറഞ്ഞ് നടക്കുന്നവർക്ക് ആ ഗോവർദ്ധന പർവ്വതത്തിൽ ഒരു ശിലയെടുത്തിട്ട് ഉയർത്താൻ സാധിക്കില്ല അല്ലെ. 21 കിലോമീറ്ററോളം ചുറ്റളവിൽ ആ വലിയ ഗുഹകളും വലിയ വലിയ മരങ്ങളും ചെടികളും മൃഗങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ ഒരു കൂണുപോലെ എടുത്തുയർത്തുകയുണ്ടായി അല്ലെ. ആ കുട പോലെ പിടിച്ചിട്ട് ആ പ്രജവാസികളെയൊക്കെ സംരക്ഷിക്കുകയുണ്ടായി. അതൊന്നും ആരെ കൊണ്ടും സാധ്യമല്ല അല്ലെ. എന്നാൽ ഭഗവാൻ ചെയ്തിട്ടുള്ള ആ രാസലീലയൊക്കെ അനുകരിക്കാനായിട്ട് അവരും അങ്ങനെ ഞാനും ശ്രീകൃഷ്ണ ഭഗവാനാണ്, ഞാനും കൃഷ്ണനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെയുള്ള രാസലീലയൊക്കെ അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ പ്രഭുപാദർ പറയുന്നു, നമ്മൾ ഭഗവാന്റെ ഒക്കെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം, അല്ലാതെ ഭഗവാനെ അനുകരിക്കേണ്ടതായിട്ടില്ലെന്ന് പറയും. അതിന് ഉദാഹരണമായിട്ടും പറഞ്ഞു. പല ആൾക്കാരും ശിവനെ കുറിച്ചിട്ടൊക്കെ പറയും അല്ലെ. ശിവനും അപ്പോ ശിവൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാം. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, ശിവൻ ഒരു സമുദ്രം തന്നെ വിഷം കുടിച്ചു വറ്റിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ അതിനെ അനുകരിച്ച് നടക്കുന്നവർക്ക് അതൊരിക്കലും സാധ്യമല്ല. നമ്മള് ഭഗവാന്റെയും മറ്റുള്ള ആചാര്യന്മാരുടെ ഒക്കെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് അവരുടെ ഉപദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം. അങ്ങനെയാണ് ബുദ്ധിയുള്ളവര് ചെയ്യേണ്ടത്. അങ്ങനെ അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം എന്ന് പറയുന്നത് അവരൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നു അല്ലെ. അവരൊക്കെ ഇത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അവരൊക്കെ അങ്ങനെയുള്ള ഭഗവാന്റെ പ്രതിനിധികളാണ്. ഗുരുക്കന്മാരായാലും പ്രഭുപാദരൊക്കെ പ്രഭുപാദർ അത്രയും വളരെ നമുക്ക് ലളിതമായിട്ട് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. അപ്പൊ ആരും ഭഗവാനെ പോലെ അനുകരിക്കേണ്ടതില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ ചെയ്യേണ്ടത്. പിന്നീട്
25-ാമത്തെ ശ്ലോകം. സക്ത കർമ്മണ്യ വിദ്വാംസേ യഥാ കുർവന്തി ഭാരത വിദ്യാത് വിദ്വാംസ്തഥാ സക്ത ശിഗീർഷിർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലുള്ള വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷേ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കൃഷ്ണാബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. കൃഷ്ണാബോധമുള്ള ആൾ അതിന്റെ വളർച്ചയ്ക്ക് ഉതകാത്തതായ ഒരു കർമ്മവും ചെയ്യുകയില്ല. ഭൗതിക കർമ്മങ്ങളിൽ താല്പര്യമേറിയ ഒരു അജ്ഞനെ പോലെ അയാൾ ചിലപ്പോൾ പ്രവർത്തിച്ചു എന്ന് വരുവാൻ. എന്നാൽ അജ്ഞൻ അങ്ങനെ ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയിട്ടും ഭക്തൻ ഭഗവത് പ്രീതിക്ക് വേണ്ടിയുമായിരിക്കും. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അതിന്റെ ഫലങ്ങൾ കൃഷ്ണാബോധത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കേണ്ടതുണ്ട്. പിന്നീട് 26-ാമത്തെ ശ്ലോകം. ബുദ്ധിഭേദം ജനയേതാ ജ്ഞാനം കർമ്മസംഗിനാം ജോഷയെ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വേദേശ സർവേ രഹമേവ വേദ്യ. ഇതാണ് എല്ലാ വൈദിക ക്രിയകളുടെയും ലക്ഷ്യം. വേദോക്തങ്ങളായ എല്ലാ ചടങ്ങുകളും യജ്ഞാനുഷ്ഠാനങ്ങളും ഭൗതിക കർമ്മങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ളവയാണ്. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഇന്ദ്രിയ സുഭോഗങ്ങളിൽ കവിഞ്ഞതായൊന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അവയ്ക്ക് വേണ്ടി വേദപഠനം നടത്തുന്നു എന്ന് മാത്രം. വൈദിക ചടങ്ങുകളാൽ നിയന്ത്രിതമായ കാമ്യകർമ്മങ്ങളും ഇന്ദ്രിയ സന്ദർപ്പണവും ഒരാളെ ക്രമേണ കൃഷ്ണാബോധത്തിലേക്ക് ഉയർത്തുന്നു. അതുകൊണ്ട് കൃഷ്ണാബോധത്തിൽ ആത്മസാക്ഷാത്കാരം പ്രാപിച്ചവർ മറ്റുള്ളവർ പ്രവർത്തനങ്ങളിലോ ചിന്താഗതികളിലോ ഇടപെട്ട് അവരെ അലട്ടേണ്ടതില്ല. സർവകർമ്മങ്ങളുടെയും ഫലത്തെ കൃഷ്ണന് സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് സ്വന്തം പ്രവൃത്തികളിൽ കാട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മൂഢനെ എങ്ങനെ പെരുമാറണം, എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ബോധ്യപ്പെടാവുന്ന വിധത്തിൽ വേണം അഭിജ്ഞനായ കൃഷ്ണഭക്തൻ പ്രവർത്തിക്കേണ്ടത്. മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. ഭാഗ്യവാനായ അയാൾക്ക് ഇത്തരം ചടങ്ങുകളുടെ ആവശ്യമില്ല. കൃഷ്ണാബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. ഇവിടെ പറയുന്നു, വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുതെന്ന് പറയുന്നു. ഭക്തിഭാവനയോടെ കൃഷ്ണാബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കർമ്മം ചെയ്യുന്ന, ഇപ്പൊ ഒരു കൃഷിക്കാരനാണെങ്കിൽ കൃഷി ചെയ്യുന്നു അല്ലെ, അപ്പൊ അദ്ദേഹത്തിനോട് നിങ്ങൾ കൃഷി ചെയ്യണ്ട അല്ലെ, ഇതിന്റെയൊക്കെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നിട്ട് അദ്ദേഹത്തെ അത് മുടക്കുമല്ല വേണ്ടത് അല്ലെ. അദ്ദേഹത്തോട് പറയാ, ഈ കൃഷി ചെയ്തിട്ട് കിട്ടുന്ന ആ വിളവ് അല്ലെ, ആ ധാന്യമായാലും ഫലങ്ങളായാലും എന്തായാലും ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കുക അല്ലെ, എന്നിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് സ്വീകരിക്കാനായിട്ട് പറയണം അല്ലെ. അങ്ങനെയെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയണം അല്ലെ, അല്ലാതെ അവരുടെ പ്രവൃത്തികളെ തടയുകയല്ല വേണ്ടതെന്ന് പറഞ്ഞു. പ്രഭുപാദർ ഇവിടെ പറയുന്നു, ഒരു കൃഷ്ണാബോധത്തിലുള്ള ആൾക്കാർ, ഭക്തന്മാർ സാധാരണ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കണം കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അതിന്റെ ഫലങ്ങൾ കൃഷ്ണാബോധത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. 26-ാമത്തെ ശ്ലോകം. സോറി 27-ാമത്തെ ശ്ലോകം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ്
താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കൃഷ്ണാബോധമുള്ള ഒരാളും ഭൗതിക ചിന്താഗതിയുള്ള മറ്റൊരാളും ഒരേ നിലയിൽ ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്നതായി തോന്നാം. എന്നാൽ അവരുടെ നിലപാടുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന മിഥ്യാഹംഭാവമുണ്ട്. ശരീരയന്ത്രം പ്രകൃതി നിർമ്മിതമാണെന്നും ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് അത് പ്രവർത്തിക്കുന്നതെന്നും അവൻ അറിഞ്ഞുകൂടാ. ചുരുക്കത്തിൽ താൻ കൃഷ്ണന്റെ നിയന്ത്രണത്തിന് അതീതനാണെന്ന് ആ ഭൗതികവാദിക്ക് അറിഞ്ഞുകൂടാ. മിഥ്യാഹങ്കാരത്താൽ എല്ലാ പ്രവൃത്തികളുടെയും കർത്തൃത്വം തനിക്കാണെന്ന് അയാൾ അവകാശപ്പെടുന്നു. അജ്ഞാനത്തിന്റെ ലക്ഷണമാണിത്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവത് ആജ്ഞയനുസരിച്ച് ഭൗതിക പ്രകൃതി നിർമ്മിച്ചവയാണെന്നും അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ഏത് പ്രവൃത്തികളും കൃഷ്ണാബോധത്തോടെ ശ്രീകൃഷ്ണ സേവനം എന്ന നിലയിൽ ചെയ്യപ്പെടേണ്ടതാണെന്നും അവൻ അറിയുന്നില്ല. ഏറെക്കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിരിക്കുന്നു. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാനെന്നും അവർ ഓർക്കുന്നില്ല. ഇപ്പോ പ്രഭുപാദർ പറയുന്നു, ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം വിസ്മരിച്ചു പോയിരിക്കുന്നു, അല്ലെ, മറന്നു പോയിരിക്കുന്നു. അപ്പോ നമ്മളൊക്കെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, അല്ലെ, ഋഷികേശൻ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, ഭഗവാനാണ്, അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ആ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. പിന്നീട് 28ാമത്തെ ശ്ലോകം. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സഞ്ചതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നിരപേക്ഷ സത്യം അറിഞ്ഞവന് ഭൗതികതയുമായി ബന്ധപ്പെട്ടത് കൊണ്ടുള്ള തന്റെ കുഴപ്പം പിടിച്ച അവസ്ഥയെപ്പറ്റി നന്നായി അറിയാം. പരമദിവ്യോത്തമ പുരുഷന്റെ വിഭിന്ന അംശമാണ് താനെന്നും തന്റെ സ്ഥാനം ഭൗതിക ലോകത്തിലായിരിക്കരുതെന്നും അയാൾക്ക് അറിയാം. സച്ചിദാനന്ദ സ്വരൂപനായ പരമപുരുഷന്റെ ഒരു അംശം എന്നതാണ് തന്റെ വ്യക്തിത്വമെന്നും ഭൗതികമാണ് ജീവിതമെന്ന ഭാവനയിൽ താൻ എങ്ങനെയോ കുടുങ്ങിപ്പോയതാണെന്നും അയാൾ മനസ്സിലാക്കുന്നു. വിശുദ്ധാവസ്ഥയിൽ അയാൾ ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിലേക്ക് കർമ്മങ്ങളെ തിരിച്ചുവിടേണ്ടവനാണ്. അതുകൊണ്ട് അയാൾ കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ സ്വാഭാവികമായി ക്ഷണികങ്ങളും ചുറ്റുപാടുകളെ ആശ്രയിച്ചുള്ളതുമായ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അനാസക്തനാകുന്നു. തന്റെ ഭൗതിക ജീവിതാവസ്ഥ തികച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിന് അതീതമാണെന്ന് അയാൾക്ക് അറിയാവുന്നതിനാൽ ഭൗതിക പ്രതിപ്രവർത്തനങ്ങൾ ഒരിക്കലും അയാളെ അലട്ടാറില്ല. അവയെ ഈശ്വര അനുഗ്രഹങ്ങളായിട്ടാണ് അയാൾ കരുതുന്നത്. പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. പരമപുരുഷനായി തന്റെ ബന്ധത്തെക്കുറിച്ചുള്ള വാസ്തവിക അവസ്ഥ അയാൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സ്ഥലം ഇവിടെ അല്ല, അല്ലെ. നമ്മളൊക്കെ ഭഗവാൻ ഇല്ലാത്ത സ്വതന്ത്രമായിട്ട് സന്തോഷിക്കണം എന്ന് കരുതിയിട്ട് നമ്മളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളതാണ്, അല്ലെ. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സന്തോഷത്തോടെ സ്വതന്ത്രനായിട്ട് ഭഗവാൻ ഇല്ലാതെ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കാനായിട്ട് തന്നിട്ടുള്ളതാണ് ഈ ഭൗതിക ലോകം, അല്ലെ. എന്നാൽ ഇത് യഥാർത്ഥമായിട്ടുള്ള സന്തോഷ ലോകമല്ല, അല്ലെ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ദുഃഖാലയം അശാശ്വതം. ഇത് ദുഃഖാലയമാണ്, അല്ലെ, സുഖാലയമല്ല. അപ്പൊ നമ്മൾ സുഖത്തിന് അന്വേഷിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മളൊക്കെ ഭഗവാന്റെ നേരത്തെ പറഞ്ഞ പോലെ ഋഷികേശനായിട്ടുള്ള ആ ഭഗവാന്റെ സേവകനാണ്, അല്ലെ. ജീവര സ്വരൂപമായി നിത്യര കൃഷ്ണദാസൻ. നമ്മളൊക്കെ ഭഗവാന്റെ സേവകനാണ് എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ, അല്ലെ. നമ്മളൊക്കെ തിരിച്ച് ആ ഭഗവാന്റെ അടുത്തേക്ക് പോകും, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്.
ഇത് 29ാമത്തെ ശ്ലോകം. പ്രകൃതി ഗുണസമ്മൂഢ സഞ്ജന്തി ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്താൻ കൃഷ്ണവിന്ന വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാകൃതരാകും. തന്മൂലം അവയിൽ ആസക്തരാവുകയും അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിശുദ്ധരാക്കരുത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ദേഹമാണ് ആത്മാവെന്ന മിഥ്യാവബോധം വെച്ച് പുലർത്തുന്നത് കാരണം മനുഷ്യൻ സ്ഥാനമാനങ്ങളാകുന്ന ഉപാധികളിൽ മുഴുകിയിരിക്കുന്നു. ഭൗതിക പ്രകൃതി തരുന്ന ഒരു ഉപഹാരമാണ് ഈ ശരീരം. ശാരീരിക ബോധത്തോട് അത്യന്തം ആകർഷനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരലസൻ എന്ന് പറയപ്പെടുന്നു. അജ്ഞന്മാരാണ് ഈ ശരീരം തന്നെയാണ് താൻ എന്ന് കരുതുന്നത്. മറ്റുള്ളവരുമായി ശാരീരികമായുള്ള ബന്ധുത്വമായി അവർ അംഗീകരിക്കുന്നു. താൻ പിറന്ന നാടിനെ പൂജാർഹമായി മതാചാരങ്ങളെ ആത്യന്തിക ലക്ഷ്യങ്ങളായി കരുതുന്നു. സാമൂഹ്യ സേവനം, രാഷ്ട്രീയം, പരോപകാരം എന്നിവയിലാണ് ഭൗതികമായ ഉപാധികളോടുകൂടി അവർ പ്രവർത്തിക്കുക. അത്തരം ലക്ഷ്യങ്ങളാൽ ആകൃഷ്ടരായവർ എപ്പോഴും ഭൗതിക മേഖലയിൽ ജോലി തിരക്കിലായിരിക്കും. ആത്മസാക്ഷാത്കാരം എന്നത് അവർക്കൊരു കെട്ടുകഥയാണ്. അതുകൊണ്ട് അവർക്ക് അതിൽ താല്പര്യമില്ല. അഹിംസ മുതലായ പ്രാഥമിക സിദ്ധാന്തങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും അവർ ശ്രദ്ധ പതിപ്പിക്കാറുണ്ട്. ആത്മീയ ജീവിതത്തെക്കുറിച്ച് അറിവ് നേടിയവർ ഇപ്രകാരം ഭൗതികതയിൽ മുഴുകിയവരെ വഴിമാറ്റാൻ ശ്രമിക്കരുത്. തങ്ങളുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ നിശബ്ദം തുറന്നു കൊണ്ടുപോവുകയാണ് വേണ്ടത്. മൂഢന്മാർക്ക് കൃഷ്ണാബോധത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളെ അഭിനന്ദിക്കാനാവില്ല. അതുകൊണ്ട് ആണ് അവരെ ഉപദേശിച്ച് അസ്വസ്ഥമാക്കാൻ വേണ്ടി വിലയേറിയ സമയം പാഴാക്കരുതെന്ന് ഭഗവാൻ കൽപ്പിക്കുന്നത്. ഭക്തന്മാരാകട്ടെ ഭഗവാന്റെ ഉദ്ദേശം എന്തെന്ന് അറിയാവുന്നത് കൊണ്ട് അദ്ദേഹത്തെക്കാൾ കനിവ് കാട്ടുന്നു. മൂഢന്മാരെ ചെന്ന് കണ്ട് കൃഷ്ണാബോധ ഭരിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ അവരെ പ്രേരിപ്പിക്കുന്നതുൾപ്പെടെ സകല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർ ഏറ്റെടുക്കുന്നു. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാബോധ പ്രവർത്തനം. അപ്പോ സാധാരണ ജനങ്ങളൊക്കെ എന്താണ്, ഈ ശരീരമാണ് താൻ എന്നുള്ള ബോധത്തിൽ അല്ലെ, ശരീരബോധത്തിലാണ് പ്രവർത്തിക്കുന്നത് അല്ലെ. ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത ആയാലും മറ്റുള്ള ഗ്രന്ഥങ്ങളായൊക്കെ ആയാലും നമ്മൾ വായിക്കുന്നതിന് മുന്നേ, കൃഷ്ണാബോധത്തിലേക്ക് വരുന്നതിന് മുന്നേ ഞാനും ഒക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ശരീരമാണ് നമ്മൾ അല്ലെ. അപ്പൊ സാധാരണ എല്ലാവരും പറയുന്ന ഈ ഒരു ജന്മമായുള്ളൂ അല്ലെ. ഇത് പലരും പറയും എന്താണ്, ഈ ഒരു ജന്മമേ ഉള്ളൂ അല്ലെ, ഇത് നല്ല അടിച്ചു പൊളിച്ചിട്ട് ജീവിക്കണം എന്നൊക്കെ പറയും അല്ലെ. അവർക്ക് അറിഞ്ഞൂടാ എത്രയോ ജന്മങ്ങൾ ഉണ്ടായി, ഇനി എത്രയോ ഉണ്ടാവാൻ പോകുന്നു അല്ലെ. അപ്പോ അങ്ങനെ കരുതിയിട്ടാണ് അവരൊക്കെ ജീവിക്കുന്നത് അല്ലെ. അപ്പൊ പിന്നെ പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ധാരാളം ആൾക്കാരെ കാണാം അല്ലെ. അവരൊക്കെ ചെയ്യുന്നത് പുണ്യഫലങ്ങൾ തന്നെയാണ്. എന്നാലേ ആ പുണ്യത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് അവർക്ക് സ്വർഗത്തിലേക്ക് പോകും അല്ലെ. ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒക്കെ നല്ലത് തന്നെയാണ്. എന്നാലേ ഒക്കെ എന്താണ്, ഭഗവാന് സമർപ്പിക്കാതെ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം അല്ലെ. നേരത്തെ ചാരിറ്റി ഒക്കെ നമ്മൾ സത്വഗുണത്തിലുള്ള ദാനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യും അല്ലെ. അല്ലാത്ത ചെയ്യുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കാനായിട്ട് അല്ലെ. പുണ്യം പാവം രണ്ടും, പുണ്യം ഉണ്ടായാലും പ്രശ്നം തന്നെയാണ്. പുണ്യം ഉണ്ടെങ്കിൽ നമ്മൾ പുണ്യത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് സ്വർഗലോകങ്ങളിലൊക്കെ പോകണം അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിൽ തന്നെ, ക്ഷീണേ പുണ്യം അർത്ഥലോകം. ആ പുണ്യങ്ങളൊക്കെ ശരിക്കും വീണ്ടും ഇവിടെ തന്നെ പിറക്കണം അല്ലെ. എന്നാല് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ തന്നെ പറയുന്നു, മൂഢന്മാരായിട്ടുള്ള അങ്ങനെയൊക്കെ അങ്ങനത്തെ അവരൊന്നും ഉപദേശിച്ചിട്ട് സമയം പാഴാക്കണ്ട എന്ന് പറയുന്നു. എന്നാല് ഭഗവാന്റെ ഭക്തന്മാര് അവർ കൂടുതൽ കാരുണ്യം കാണിക്കുന്നു എന്ന് അല്ലെ. ഭക്തന്റെ രൂപത്തിൽ വന്നിട്ടില്ല. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട്, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അത് കൂടുതൽ കാരുണ്യം കാണിക്കുന്നുണ്ട്.
എല്ലാവർക്കും യാതൊരു യോഗ്യതയും അയോഗ്യതയും ഒന്നും നോക്കാതെ എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം വിതരണം ചെയ്തു. അതുപോലെ തന്നെയാണ് ശ്രീല പ്രഭുപാദര് എല്ലാവർക്കും അല്ലെ, അമേരിക്കയിലൊക്കെ പോയിട്ട് അവിടെയുള്ള ഹിപ്പികൾക്കും മറ്റുള്ളവർക്കൊക്കെയാണ് കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായത്. ഹരേ കൃഷ്ണ. ചാറ്റിൽ അറ്റൻഡൻസ് ഫോമിന്റെ ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇടാം, ഷെയർ ചെയ്യാം അറ്റൻഡൻസ് ലിങ്ക് കേട്ടോ. ഓക്കെ, അപ്പൊ പ്രഭുപാദരെയും യാതൊരു യോഗ്യതയും അയോഗ്യതയും നോക്കാതെ തന്നെയാണ് പ്രഭുപാദരും എല്ലാവർക്കും കൃഷ്ണാബോധമൊക്കെ നൽകിയിട്ടുണ്ടായി അല്ലെ. ഹിപ്പികളൊക്കെ അവരൊക്കെ സമൂഹം പുറന്തള്ളിയിട്ടുള്ള മദ്യവും മയക്കുമരുന്നും മറ്റുള്ള കുത്തഴിഞ്ഞ ജീവിതം നയിച്ചിരുന്ന യുവാക്കൾ അല്ലെ, 16, 18, 20 വയസ്സുള്ള യുവാക്കള്, അവരെ സമൂഹം തന്നെ പുറന്തള്ളിയിട്ടുള്ള അവർക്കാണ് പ്രഭുപാദര് സ്വന്തം കൈകൊണ്ട് ഭഗവാന് നിവേദ്യം ഉണ്ടാക്കി അത് അവർക്കൊക്കെ ആ പ്രസാദം അവർക്കൊക്കെ സ്വന്തം കൈകൊണ്ട് വിളമ്പിക്കൊടുത്ത് അവർ കഴിച്ചിട്ടുള്ള ആ പാത്രമൊക്കെ പ്രഭുപാദര് കഴുകി വെക്കുകയുണ്ടായി. അങ്ങനെയൊക്കെ ആണ് പ്രഭുപാദര് ആ ഹിപ്പികളെയൊക്കെ മാറ്റിയിട്ട് അവരെയൊക്കെ ഹാപ്പി ആക്കി മാറ്റിയത് അല്ലെ, അവരൊക്കെ കൃഷ്ണ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. പ്രഭുപാദര് അത്രയും കാരുണ്യവാനാണ്, അത്രയും പതീതരായിരിക്കുന്ന ആൾക്കാരെയൊക്കെ മാറ്റിയെടുക്കുകയുണ്ടായി അല്ലെ. പ്രഭുപാദര് പറയും എന്താണ്, ആ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും ജഗായിമാതായിമാരോട് കാരുണ്യം കാണിക്കുന്നത് അല്ലെ. നിത്യാനന്ദ പ്രഭു, പ്രത്യേകിച്ച് നിത്യാനന്ദ പ്രഭുവാണ് ചൈതന്യ മഹാപ്രഭുവിനെ അവിടേക്ക് വരുത്തുകയുണ്ടായി അല്ലെ. അപ്പോ അതുപോലെ തന്നെയാണ് പ്രഭുപാദര് പറയും, പ്രഭുപാദര് ലോകം മുഴുവൻ സഞ്ചരിച്ച് അനേകം ജഗായിമാതായിമാരെ അല്ലെ, അവരെയൊക്കെ കൃഷ്ണ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. അവർക്കൊക്കെ കാരുണ്യം നൽകിയുണ്ടായി. ചൈതന്യ മഹാപ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകാനായിട്ട് സാധിച്ചു അല്ലെ. അവരൊക്കെ ഭഗവാന്റെ ആ സേവനങ്ങൾ ചെയ്യും അല്ലെ. ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെ നമുക്കും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് ശ്രീല പ്രഭുപാദ. എന്ത് തന്നെ നമുക്ക് എന്ത് കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രീല പ്രഭുപാദരിലൂടെയാണ് നമുക്കൊക്കെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രഭുപാദര് അത്രയും കാരുണ്യവാനാണ്. ഹരേ കൃഷ്ണ. ചാറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അറ്റൻഡൻസ് ലിങ്ക് ചാറ്റിൽ ഇട്ടിട്ടുണ്ട്, അപ്പൊ എല്ലാവരും ഫില്ല് ചെയ്യും. ഹരേ കൃഷ്ണ. പിന്നീട് 30ാമത്തെ ശ്ലോകം. മയി സർവാണി കർമാണി തന്യസ്യാധ്യാത്മചേതസാ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വാവിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദജി. ഭഗവത്ഗീതയുടെ ഉദ്ദേശം ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത് തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കാൻ ഭഗവാൻ നിർദ്ദേശിക്കുന്നു. പട്ടാള ചിട്ടയിൽ എന്ന പോലെ ഇങ്ങനെ ഒരു നിബന്ധന അനുസരിക്കാൻ പ്രയാസമുണ്ട്. എന്നിരിക്കലും കൃഷ്ണനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ ചുമതലകൾ നിറവേറ്റിയേ തീരൂ. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് തന്റെ മൂലസ്വരൂപമാണ്. തിരികെ ജീവാത്മാവിന് പരമപുരുഷനുമായുള്ള സഹകരണം വിട്ട് സ്വതന്ത്രനായി നിന്നിട്ട് ഒരിക്കലും സന്തോഷിക്കാനാവില്ല. അതുകൊണ്ട് ഒരു സൈന്യാധിപൻ എന്ന പോലെ ശ്രീകൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവത് പ്രീതിക്കായി ഒരാൾ എല്ലാം ത്യജിക്കണം. അതേസമയം ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങൾ നിറവേറ്റുകയും വേണം. കൃഷ്ണന്റെ കൽപ്പന അർജുനൻ പരിഗണിക്കുകയല്ല, മറിച്ച് അനുസരിക്കുകയാണ് വേണ്ടത്. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവത്രേ ഭഗവാൻ. സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ അഥവാ കൃഷ്ണാബോധം സിദ്ധിച്ചവൻ അധ്യാത്മ ചേതസ് എന്നറിയപ്പെടുന്നു. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് നിരാശിസ്.
ഒരു കേഷ്യർ തന്റെ യജമാനു വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു, എങ്കിലും ഒരു ചില്ല് പോലും തൻ്റെതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. മൈ അഥവാ എന്നിൽ എന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അങ്ങനെ കൃഷ്ണാബോധത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരാൾ യാതൊരു വസ്തുവിലും അവകാശവാദം ഉന്നയിക്കില്ല. തന്നെ ഈ മനോഭാവത്തെ നിർമ്മമ, എന്റേതെന്ന വിചാരമില്ലായ്മ എന്ന് അറിയപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. ബന്ധുക്കൾ അഥവാ ചാർച്ചക്കാർ എന്ന് വിളിക്കപ്പെടുന്നവരുമായുള്ള ശാരീരിക ബന്ധം കണക്കിലെടുത്ത് വിട്ടുവീഴ്ചയില്ലാത്ത ആജ്ഞ നിറവേറ്റുവാൻ വൈമുഖ്യമുണ്ടെങ്കിൽ ഈ വിമുഖതയെ വലിച്ചെറിയുക തന്നെ വേണം. അങ്ങനെ ഒരാൾക്ക് വിഗതജ്വരനാവാം. മാനസിക ജ്വരമോ മാന്ദ്യമോ ബാധിക്കാതെ കഴിയാം. ഓരോരുത്തർക്കും തന്റെ സ്വഭാവത്തിനും സ്ഥിതിക്കും അനുയോജ്യമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യേണ്ടതുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ ആ കർത്തവ്യങ്ങളെല്ലാം കൃഷ്ണാബോധത്തോടെ നിറവേറ്റിയാൽ അതുകൊണ്ട് തന്നെ മുക്തിമാർഗം പ്രാപിക്കും. ഒരു കേഷ്യറ് പണം എണ്ണു അല്ലെ, ബാങ്കിലാണെങ്കിലും കേഷ്യറ് കുറെ ധാരാളം പണം കൈകാര്യം ചെയ്യും അല്ലെ. അപ്പൊ അതൊക്കെ അയാളുടേതാണോ? അല്ല അല്ലെ. അതുപോലെ ഇവിടെയുള്ളതൊക്കെ ഭഗവാന്റേതാണ് അല്ലെ. എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷി ആയതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് തന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അതൊക്കെ ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാം ഉപയോഗിക്കണം. എന്റെ 31-ാമത്തെ ശ്ലോകം. ഏമേ മതമിതം നിത്യമനുതിഷ്ഠന്തി മാനവ ശ്രദ്ധവന്തോ അനസൂയന്തോ മുച്യന്തേ തേ അഭി കർമ്മപി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. പിന്നീട് 32-ാമത്തെ ശ്ലോകം. ഏതേ ദത്തഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടാനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് കൃഷ്ണാബോധവാനാകാതിരുന്നാലുള്ള അപാകത ഇതിൽ വിവരിക്കുന്നു. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ അതിന് ശിക്ഷയുണ്ട്. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവനും തീർച്ചയായും ശിക്ഷാർഹൻ തന്നെയാണ്. അനുസരണ കെട്ടായാൽ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അയാൾക്ക് അറിയാൻ വകയില്ല. പിന്നീട് 33-ാമത്തെ ശ്ലോകം. സദൃശം ചേഷ്ടതേ സ്വസ്വാ പ്രകൃതിർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹീം കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്തു പ്രയോജനം? ഭൗതിക പ്രകൃതിയുമായുള്ള നിരന്തര സമ്പർക്കത്താൽ അയാൾ ബന്ധനത്തിൽ തന്നെയാണ്. മറിച്ച് ഭൗതിക നിലനിൽപ്പിനായി തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തതുകൊണ്ടിരുന്നാലും ഒരാൾക്ക് കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ അത് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും.
അതുകൊണ്ട് പൂർണ്ണമായും കൃഷ്ണാബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. കൊടുന്നവയെ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഉത്തമമായ പരിശീലനം വഴി കൃഷ്ണാബോധം നേടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ കൃഷ്ണന്റെ മായാവലയത്തിൽ നിന്നും മോചനം ലഭിക്കും. അപ്പോ ഒരു ദിവസം പെട്ടെന്ന് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോവുകയല്ല വേണ്ടേ എന്ന് പറയും അല്ലെ. തന്റെ ആ കർമ്മങ്ങളൊക്കെ ചെയ്യുക അല്ലെ, അതിന്റെ ഫലം ആഗ്രഹിക്കാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക അല്ലെ. അല്ലാതെ പൊതുവെ ഇസ്കോണിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ അവരൊക്കെ തടയും, അവരുടെ വീട്ടുകാരും മറ്റുള്ളവരൊക്കെ. എന്താണ്, അവര് എല്ലാം വിട്ടിട്ട് സന്യാസിമാരായി പോകുക എന്നൊക്കെ വിചാരിച്ചില്ല അല്ലെ. അനേകം ഗൃഹസ്ഥന്മാർ, 95% എല്ലാം ഗൃഹസ്ഥന്മാർ തന്നെയാണ് ഇസ്കോണിലൊക്കെ ഉള്ളത്. അവരൊക്കെ അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യാം, അല്ലാതെ എല്ലാം വിട്ട് ഉപേക്ഷിച്ചിട്ട് പോവേണ്ടതായിട്ട് ഇല്ല. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ചില ശ്ലോകങ്ങൾ ഈ സ്ലൈഡിലില്ല. ഇന്ദ്രിയേന്ദ്രിയാസ്യാർത്ഥേ രാഗദ്വേഷേ വ്യവസ്ഥിതോ തയോർനാവശമാഗച്ഛേത് തൗഹസ്യോ പരിപന്തിനോ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോട് ഉള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണിവ. പിന്നീട് 35-ാമത്തെ ശ്ലോകം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണാം പരധർമാൽനിഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടു കൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപൽക്കരമാണ്. അതിന് ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറഞ്ഞു, ഒരു ബ്രാഹ്മണൻ സാത്വിക സ്വഭാവി ആകയാൽ ഹിംസ താല്പര്യനല്ല. ക്ഷത്രിയനാകട്ടെ രജോ ഗുണ സ്വഭാവിയാണ്, അയാൾക്ക് ഹിംസ അനുവദനീയവുമാണ്. അങ്ങനെയിരിക്കെ ഒരു ക്ഷത്രിയനെ അഹിംസാനിരതനായ ബ്രാഹ്മണനെ അനുകരിക്കുന്നതല്ല, ഹിംസയുടെ ചട്ടങ്ങൾ അനുസരിച്ച് പൊരുത്തി തോൽക്കുന്നതാണ് ഉത്തമം. ഇവിടെ പറയുന്നു, ഓരോരാൾക്ക് ഓരോരോ ധർമ്മങ്ങളുണ്ട് അല്ലെ. ബ്രാഹ്മണൻ, ക്ഷത്രിയർ, വൈശ്യ, ശൂദ്ര, അവർക്കൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അവരുടെ ധർമ്മം എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ എന്താണ്, അഹിംസാദിയാണ് അല്ലെ, ഹിംസ ചെയ്യില്ല ബ്രാഹ്മണൻ ഒരിക്കലും. ക്ഷത്രിയനാകട്ടെ, ക്ഷത്രിയൻ അത് അനുവദിച്ചിട്ടുണ്ട് അല്ലെ. ക്ഷത്രിയൻ അയാൾ രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കണം, അതാണ് ഒരു ക്ഷത്രിയന്റെ ധർമ്മം അല്ലെ. മറ്റുള്ളവരൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോ അങ്ങനെയാകുമ്പോ ഒരു ക്ഷത്രിയന് അഹിംസാനിരതനായ ബ്രാഹ്മണനെ അനുകരിക്കുന്നതല്ല എന്ന് പറയും. ബ്രാഹ്മണന് പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ബ്രാഹ്മണന് പറഞ്ഞിട്ടുള്ളത് വേദങ്ങൾ പഠിപ്പിക്കുക അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ട്. ബ്രാഹ്മണനോട് ഒരിക്കലും യുദ്ധം ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല അല്ലെ. അപ്പൊ ഓരോരാൾക്ക് ഓരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വൈശ്യനായാലും ശൂദ്രനായാലും അല്ലെ, വൈശ്യർക്ക് കൃഷി, ഗോരക്ഷ, അങ്ങനെയുള്ള ശൂദ്രർക്ക് മറ്റുള്ളവരൊക്കെ സഹായിക്കും. അങ്ങനെ ഓരോരോ ആൾക്കാർക്കും ഓരോ വിഭാഗത്തിനും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ബ്രാഹ്മണൻ അഹിംസ അനുഷ്ഠിക്കുന്ന ആളാന്ന് പറഞ്ഞിട്ട് ക്ഷത്രിയൻ അങ്ങനെ ചെയ്യേണ്ടതല്ല അല്ലെ. ക്ഷത്രിയന് പറഞ്ഞിട്ടുള്ളതാണ് അങ്ങനെയുള്ള മറ്റുള്ള ശത്രുക്കളൊക്കെ നേരിടാനുള്ള കാര്യങ്ങൾ. അപ്പൊ ഇവിടെ പറയുന്നു, അങ്ങനെയുള്ള ബ്രാഹ്മണനെ അനുകരിക്കുന്നില്ല, ഹിംസയുടെ ചട്ടങ്ങൾ അനുസരിച്ച് പൊരുതി തോൽക്കുന്നതാണ് ഉത്തമം. അഥവാ ഇനി തോറ്റാൽ തന്നെയും പ്രശ്നമില്ല അല്ലെ, സ്വന്തം കാര്യം നിർവഹിക്കാനായിട്ടാണ് വരുന്നത്.
മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം ആണ് സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കും. അതിന്റെ ഭാവാർത്ഥ പ്രഭുപാദർ പറഞ്ഞു, വിശ്വാമിത്രൻ ക്ഷത്രിയനായിരുന്നു, എങ്കിലും ഒടുവിൽ ബ്രാഹ്മണനെ പോലെ പ്രവർത്തിച്ചു. പരശുരാമനാകട്ടെ ബ്രാഹ്മണനായിരുന്നിട്ടും പിന്നീട് ക്ഷത്രിയ വൃത്തിയിലാണ് ഏർപ്പെട്ടത്. അതീന്ദ്രിയ നിലയിലായിരുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഭൗതിക തലത്തിലിരിക്കെ പ്രകൃതി ഗുണാനുസൃതമായി തന്നെ ഏതൊരാളും പ്രവർത്തിക്കണം. അതേസമയം കൃഷ്ണാബോധം പൂർണ്ണമായി ഉൾക്കൊള്ളുകയും വേണം. അപ്പൊ അവരങ്ങനെ ചെയ്തു നേരിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടതില്ല. അവരൊക്കെ അതീന്ദ്രിയ നിലയിലുള്ളവരാണ്. അപ്പോ അതുകൊണ്ട് അതുപോലെ ചെയ്യേണ്ടതില്ല എന്ന് പറയുന്നു. ഓരോരാളും അവരവരുടെ ആ ധർമ്മം അനുസരിച്ച്, ക്ഷത്രിയന്റെ ധർമ്മം, ബ്രാഹ്മണന്റെ ധർമ്മം, അങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. പിന്നീട് 36-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അതാ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്ന വിവാഷ്ണേയ ബലാദിവാ നിയോജിത. അർജുനൻ പറഞ്ഞു, വാഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അവർത്തം ശ്രീല പ്രഭുപാദിക്ക്, ജീവാത്മാവ് കൃഷ്ണന്റെ ഒരു അംശനിലയിൽ മൗലികമായി ആത്മീയവും ശുദ്ധവും എല്ലാം ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനുമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങൾ അവനെ ബാധിക്കുന്നില്ല. എങ്കിലും പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്തെ യാതൊരു മടിയുമില്ലാത്ത പല പാപങ്ങളും ചെയ്തു പോകുന്നു. ചിലപ്പോൾ തന്റെ ആഗ്രഹത്തിനെതിരായിട്ട് പോലും. ആ നിലയ്ക്ക് ജീവാത്മാക്കളുടെ വൈരുദ്ധ്യ സ്വഭാവത്തെ ചൂണ്ടിക്കാട്ടുന്ന അർജുനന്റെ ഈ ചോദ്യം ആശാവഹമാണ്. പാപം ചെയ്യാൻ ഇച്ഛിക്കുന്നില്ലെങ്കിലും ചിലപ്പോഴത് ചെയ്യേണ്ടതായി വരുന്നു. എങ്കിലും അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ആ ദുഷ്കർമ്മങ്ങൾ. അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്ന പോലെ മറ്റൊരു കാരണമാണ് അതിനു പിന്നിൽ. 37-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ലോകത്തിലെ ശത്രു. നമ്മള് ഈ പാപം ചെയ്യാൻ ഇച്ഛിക്കുന്നതിന് ചിലപ്പോഴൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നു, അല്ലെ? അപ്പൊ അതിന്റെ കാരണമായിട്ട് ഭഗവാനോട് പറയുന്നത് രജോ ഗുണവുമായുള്ള സമ്പർക്കം നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെയൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഇതാണ് ഈ ലോകത്തിലെ ഇഹലോകത്തിലെ ഏറ്റവും വലിയ ശത്രു. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താൽ തൈരായി മാറുന്നത് പോലെ കൃഷ്ണപ്രേമം കാമമായി മാറുന്നു. പൂർത്തീകരിക്കാത്ത കാമം ക്രോധമായും ക്രോധം മിഥ്യയായി മാറുന്നു. ഈ മായയാൽ ഭൗതിക സൃഷ്ടി നിലനിൽക്കുന്നു. കാമമാണ് ശുദ്ധ ജീവാത്മാക്കളെ ഭൗതിക ലോകത്തിൽ ബന്ധനസ്ഥരാക്കുന്നത്. ഇത് തന്നെയാണ് ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവും. ഗുണത്രയം ചിലപ്പോൾ ക്രോധമായും സദൃശ്യങ്ങളായ മറ്റു ചില വികാരങ്ങളായും പ്രത്യക്ഷപ്പെടാം. തമോ ഗുണത്തിന്റെ വേറൊരു രൂപമാണ് ക്രോധം. തന്മൂലം രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിലേക്ക് പതിക്കുന്നതിന് പകരം നാം നിർദ്ദിഷ്ട കർമാനുഷ്ഠാനങ്ങളിലൂടെ സത്വഗുണത്തിലേക്ക് ഉയരണം. അങ്ങനെ ആയാൽ ആത്മീയാസക്തിയിലൂടെ ക്രോധത്തിലുണ്ടാകുന്ന നാശത്തിൽ നിന്നും രക്ഷപ്പെടാം. പിന്നീട് 38-ാമത്തെ ശ്ലോകം. ധൂമേന മ്രിയദേവഗ്നിർയഥാദർശോ മലേന ച യദോ ലോപ്നാവൃതൗ ഗർഭസ്തദാ തേനേദമാമൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിന് വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്.
ജീവാത്മാവിന്റെ വിശുദ്ധമായ അവബോധത്തെ മൂടിവെക്കുന്നതിന് 3 തലത്തിലുള്ള ആവരണങ്ങളുണ്ട്. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും മൂടുന്ന ഈ ആവരണം കാമമാണ്. ഇവ പലതരത്തിലും പ്രകടമാകുന്നു. അതിനെ പുകയോട് ഉപമിക്കുമ്പോൾ അതിലൂടെ ജീവസ്ഫുലിംഗത്തിന്റെ തീ തെല്ല് കാണാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. ഒരു ജീവസത്ത അല്പം മാത്രം കൃഷ്ണാബോധം വെളിപ്പെടുത്തുകയാണെങ്കിൽ അയാളെ പുക മൂടിയ തീയോട് ഉപമിക്കാം. പുകയുള്ള സ്ഥലത്ത് തീയുണ്ടെന്നിരിക്കലും അത് തുടക്കത്തിൽ തെളിഞ്ഞു കാണുകയില്ല. കൃഷ്ണാവബോധത്തിന്റെ ആരംഭ ഘട്ടത്തെ പോലെയാണിത്. കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നത് ആധ്യാത്മിക ചര്യകളാൽ മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതിനുള്ള ഉത്തമമായ ഉപാധി ഭഗവത് നാമോച്ചാരണം തന്നെ. ഗർഭാശയത്തിൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായാവസ്ഥയെ കാട്ടുന്നു. ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും ആകാത്ത നിലയിലാണല്ലോ. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമത്രേ. വൃക്ഷങ്ങളും ജീവസത്തകളാണ്. അതിരറ്റ കാമപ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായി ഇങ്ങനെ ഒരവസ്ഥയിലാക്കപ്പെട്ടതാണ്. പൊടിമൂടിയ കണ്ണാടി പശുമൃഗാദികളോടും പുകയ്ക്കുള്ളിലെ തീ മനുഷ്യരോടും ഉപമിച്ചിരിക്കുന്നു. മനുഷ്യരൂപം എടുത്താൽ ജീവനെ തന്റെ ഒരു കൃഷ്ണാബോധം വീണ്ടും കിട്ടിയേക്കാം. പിന്നീട് വികാസം പ്രാപിച്ചാൽ ആധ്യാത്മിക ജീവിതത്തിന്റെ സ്ഫുലിംഗങ്ങൾ ആ രൂപത്തിൽ ജ്വലിപ്പിക്കാനും കഴിയും. തീയുള്ള ചുറ്റുമുള്ള പുകമറയെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആളിക്കത്തിക്കാം. ജീവനെ ഭൗതികത്തിന്റെ കെട്ടഴിഞ്ഞു കിട്ടാൻ അവസരം നൽകുന്ന ഒന്നാണ് മനുഷ്യജന്മം. മനുഷ്യനെ മികവുറ്റ മാർഗദർശിയുടെ സഹായത്താൽ കൃഷ്ണാബോധത്തിൽ പരിശീലനം നേടി കാമമാകുന്ന ശത്രുവിനെ തോൽപ്പിക്കാൻ കഴിയും. ഇപ്പൊ മനുഷ്യജന്മം എന്ന് പറയുന്നത് നമുക്കെന്താണ് വേഗത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താനുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മമാണ് അല്ലെ. അപ്പൊ മറ്റുള്ള ജന്മങ്ങളിലൊന്നും അത് കഴിഞ്ഞെന്ന് വരില്ല അല്ലെ. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിരുന്നു, നമുക്കറിയില്ല എന്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതിലൊന്നും നമുക്ക് കൃഷ്ണാബോധം പരിശീലിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഭഗവാന്റെ ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട്, പ്രഭുപാദന്റെ കാരുണ്യം കൊണ്ട് കൃഷ്ണാബോധം ലഭിച്ചു അല്ലെ. എങ്ങനെ ഭക്തി സേവനങ്ങൾ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ പ്രഭുപാദർ തന്നു അല്ലെ. നമ്മളൊക്കെ അത് അനുസരിച്ച് കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പോ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് ആ പുക മൂടിയിട്ടുള്ള തീ അല്ലെ. അപ്പോ അത് നമ്മള് ഊതി കത്തിക്കുകയാണെങ്കിൽ എന്താണ്, ആ തീ കത്തിക്കോളും അല്ലെ. നമ്മള് വെള്ളം വെച്ചിട്ട് കെടുത്താതിരിക്കുക അല്ലെ. നമ്മൾ കത്തിക്കുക. കൃഷ്ണാബോധം നിരന്തരം ഭഗവാന്റെ നാമം ശിവ ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. 39ാമത്തെ ശ്ലോകം. ആവൃതം ജ്ഞാനമേ തേനേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പുരേണോനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും വീണ്ടും എണ്ണയൊഴിച്ച തീ കെടുത്താനാവാത്തതുപോലെ ഇന്ദ്രിയഭോഗങ്ങൾ വർദ്ധിപ്പിച്ചത് കൊണ്ട് കാമത്തെയും ശമിപ്പിക്കാൻ കഴിയില്ല എന്നാണ് മനുസ്മൃതി പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തിൽ സർവ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതാണ് ലൈംഗിക ഭോഗം. അതുകൊണ്ട് ഈ ലോകത്തെ മൈഥുന്യാകാരം എന്ന് പറയാറുണ്ട്. ലൈംഗിക ജീവിതത്തിന്റെ ചങ്ങല എന്നാണ് ഇതിന് അർത്ഥം. കത്തിക്കൊണ്ടിരിക്കുന്ന തീയില് എണ്ണ വെച്ചാല് തീ കെടുത്താനാവാത്ത കഴിയാത്ത പോലെയാണ് ഇന്ദ്രിയഭോഗങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാമത്തെയും ശമിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. അടുത്ത ശ്ലോകം 40. ഇന്ദ്രിയാണി മനോബുദ്ധി യസ്യധിഷ്ഠാനമുച്യതേ ഏതർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയെ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അതിന്റെ ഭാവാർത്ഥത്തില് പ്രഭുപാദർ ഭാഗവതത്തിൽ നിന്നുള്ള ശ്ലോകം കൊടുത്തിരിക്കുന്നു. യസ്യാത്മബുദ്ധി ഗുണവേ ത്രിധാതുകേ സ്വാദി കളത്രാദിഷു ഭൗമ പൂജ്യതി യത്തീർത്ഥബുദ്ധി സലിലേന കർഹിചിത് ജനേഷ വിഘ്നേഷു സയേവ ഗോഗര. ശ്രീമദ് ഭാഗവതം 10:84-13.
ധാതുത്രയ നിർമ്മിതമായ ദേഹത്തെ ആത്മാവായും കളത്രാദികളെ സ്വബന്ധുക്കളായും ജന്മഭൂമിയെ പൂജനീയമായും കരുതി അതീന്ദ്രിയ ജ്ഞാനികളെ കണ്ടുമുട്ടണമെന്ന ലക്ഷ്യമില്ലാതെ സ്നാനത്തിനു വേണ്ടി മാത്രം തീർത്ഥാടനം ചെയ്യുന്നവൻ വെറും പശുവോ കഴുതയോ ആണ്. പിന്നീട് 41 ശ്ലോകം. തസ്മാത് ത്വമിന്ദ്രിയാണേഭ്യോ നിയമ്യ പരദർശഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ ത്വരയെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ മഹാപാപിയായ ശത്രുവിനെ അഥവാ കാമത്തെ നിർവീര്യമാക്കാൻ കഴിയുമെന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയലാണ്. ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. വിജ്ഞാനമാകട്ടെ ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും. ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ഭഗവാന്റെ ഭക്തി സേവനത്തിലെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെ ഉൾപ്പെടുത്തണമെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ അംബരീഷ് മഹാരാജാവൊക്കെ തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു അല്ലെ. എല്ലാ നാവിധ ഭക്തിയും ചെയ്തിരുന്നു. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കണമെങ്കിൽ അതിനെയൊക്കെ നിയന്ത്രിക്കാം. പിന്നീട് 42 ശ്ലോകം. ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യ പരം മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധി പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. പരം ദൃഷ്ട്വാ നിവർത്തതേ. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ വ്യാവൃതമായ മനസ്സിന് താഴ്ന്ന തരം പ്രവണതകളിൽ ഏർപ്പെടാൻ പറ്റില്ല. മഹാൻ എന്നാണ് കഠോപനിഷത്ത് ആത്മാവിനെ പറ്റി വിവരിക്കുന്നത്. സർവോത്കൃഷ്ടമത്രേ ആത്മാവ്. വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയെക്കാളെല്ലാം ഉത്കൃഷ്ടം. അതുകൊണ്ട് ആത്മാവിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് നേരിട്ട് മനസ്സിലാക്കിയാണ് മുഴുവൻ പ്രശ്നത്തിന്റെയും പരിഹാര മാർഗം. അപ്പോ സർവോത്കൃഷ്ടമായിട്ടുള്ളതാണ് ആത്മാവ് എന്ന് പറയുന്നു. വിഷയങ്ങളും ഇന്ദ്രിയങ്ങളും, മനസ്സ്, ബുദ്ധി എന്നിവയെക്കാളെല്ലാം ഉത്കൃഷ്ടമായത് കൊണ്ടാണ് അല്ലെ. അതുകൊണ്ട് ആത്മാവിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുകയാണ് മുഴുവൻ പ്രശ്നത്തിന്റെയും പരിഹാര മാർഗം എന്ന് പറയുന്നത് അല്ലെ. അതൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. ഭഗവാൻ പരമാത്മാവിന്റെ ഭാഗം തന്നെയാണ് ജീവാത്മാക്കളൊക്കെ അല്ലെ. ഭഗവാന്റെ അംശമാണ് അല്ലെ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടല്ലേ മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. നമ്മള് ഭഗവാന്റെ ആ സേവനങ്ങൾ ചെയ്യുകയാണ് വേണ്ടില്ല. ജീവരസ്വരൂപ നിത്യകൃഷ്ണൻ. നമ്മളൊക്കെ ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആ പദവി അല്ലെ. അപ്പൊ നമ്മളൊക്കെ ഈ ശരീരമല്ല, ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. നേരത്തെ പറഞ്ഞ പോലെ ആ ഋഷികേശനായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. പിന്നീട് അവസാനത്തെ ശ്ലോകം 43. ഏവം ബുദ്ധി പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മനമാത്മനാ ജഹി ശത്രും മഹാബാഹു കാമരൂപം ദുരാസദം. മഹാബാഹു, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിലും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും അഥവാ കൃഷ്ണാബോധത്തോടെ ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജി. നിരാകാരമായ ശൂന്യതയെ ആത്യന്തിക ലക്ഷ്യമായി കരുതാതെ
താൻ എന്നേക്കും ഭഗവാന്റെ സേവകൻ എന്നറിഞ്ഞുകൊണ്ട് കൃഷ്ണാവബോധത്തിലെത്താനുള്ള വഴിയാണ് ഈ 3-ാം അധ്യായം നിർദ്ദേശിക്കുന്നത്. ഭൗതിക ജീവിതത്തിൽ ഒരാൾ കാമത്തിനും പ്രകൃതി വിഭവങ്ങളുടെ ആധിപത്യം നേടാനുമുള്ള ആഗ്രഹത്തിനും അടിമപ്പെട്ടിരിക്കും. ഇന്ദ്രിയ സുഖത്തിനും അതീശത്വത്തിനുമുള്ള ആഗ്രഹമാണ് ബദ്ധനായ ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. എന്നാൽ കൃഷ്ണാവബോധത്തിന്റെ പ്രഭാവം മൂലം ഭൗതികങ്ങളായ മനോബുദ്ധി ഇന്ദ്രിയങ്ങളെ ആർക്കും നിയന്ത്രിക്കാം. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാതെ അബൗദ്ധികമായൊരു അവസ്ഥയിലെത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. ഭൗതിക ജീവിതത്തിന്റെ അപക്വദശയിൽ തത്വജ്ഞാനപരങ്ങളായ അഭ്യൂഹങ്ങളാകട്ടെ ഇന്ദ്രിയാസ്വാദനത്തിനു വേണ്ടി സ്വീകരിക്കാറുള്ള യോഗ അനുഷ്ഠാദി കൃത്രിമോപായങ്ങളാകട്ടെ ആരെയും ആത്മീയ ഉത്കർഷത്തിനു സഹായിക്കില്ല. ഉത്തമ ബുദ്ധിയുടെ സഹായത്താൽ കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടുകയും വേണം. അപ്പൊ ഇവിടെ പറയുന്നു, ദൃഢനിശ്ചയ ഭൗതികങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താൻ. ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധി അല്ലെ, അഥവാ കൃഷ്ണാവബോധത്തോടെ ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുമെന്ന്. ഇത് നാമാചാര്യ ശ്രീല ഹരിദാസ് താക്കൂർ അല്ലെ, നമ്മൾ കുറെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുമെങ്കിലും ഇവിടെ സ്ലൈഡ് ഉള്ളത് കൊണ്ട് പറയാം അല്ലെ. ഹരിദാസ് താക്കൂറിന്റെ അടുത്ത് ഒരു വേശ്യാസ്ത്രീ വരികയുണ്ടായി അല്ലെ. എന്നാൽ ഹരിദാസ് താക്കൂറിനെ യാതൊരു തരത്തിലും അതിൽ നിന്നും ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് സാധിക്കുകയുണ്ടായിരുന്നില്ല അല്ലെ. അപ്പൊ അതാണ് ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ ഭഗവാന്റെ തിരുനാമത്തിലും അചഞ്ചലമായിട്ടുള്ള വിശ്വാസം അല്ലെ, യാതൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കുകയുണ്ടായി. അവസാനം എന്താ ചെയ്തില്ല, ആ ഹരിദാസ് താക്കൂർ ആ സ്ത്രീയെയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയാക്കി മാറ്റുകയുണ്ടായി. അത്രയും കാരുണ്യമാണ്. ഹരിദാസ് താക്കൂർ ബ്രഹ്മാവിന്റെ തന്നെ അവതാരമാണ് അല്ലെ. ഹരിദാസ് താക്കൂറിന് അറിയാം ഇവിടെ സ്ത്രീ വരുന്നത് അല്ലെ, രാമചന്ദ്രഗാനം അയച്ചിട്ട് വരുന്നതാണ്. അപ്പോ ഹരിദാസ് താക്കൂറിന് വേണ്ടിക്ക് വേറെ സ്ഥലത്ത് പോയിരുന്നിട്ട് ജപിക്കാമായിരുന്നു അല്ലെ. എന്നാലേ ഹരിദാസ് താക്കൂർ ആ സ്ത്രീക്കും കൃഷ്ണഭക്തി നൽകാനായിട്ട് ആഗ്രഹിച്ചു അല്ലെ. അങ്ങനെ ആ സ്ത്രീയെയും വീണ്ടും ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയായിട്ട് മാറുകയുണ്ടായി. നേരത്തെ പ്രഭുപാദർ പറഞ്ഞ പോലെ പ്രഭുപാദർ നേരത്തെ പാർപ്പട്ടിൽ പറയുണ്ടായി അല്ലെ, എല്ലാവർക്കും കാരുണ്യം നൽകുന്നു ഭഗവാൻ. പറഞ്ഞതിലും കൂടുതലായിട്ട് ഭഗവാന്റെ ഭക്തന്മാരെ കൂടുതൽ കാരുണ്യം കാണിക്കുന്നു ഇങ്ങനെയുള്ള പതിത ആത്മാക്കളോടൊക്കെ. അതോ നമ്മൾ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. അങ്ങനെയാണ് ആ സ്ത്രീയെ കൊണ്ടും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി. തുളസിയെ പ്രദക്ഷിണം ചെയ്യുകയോ ഒക്കെ ചെയ്തു അല്ലെ. അങ്ങനെ 1-ാമത്തെ ദിവസം തിരിച്ചുപോയി, 2-ാമത്തെ ദിവസം അല്ലെ, 3-ാമത്തെ ദിവസം പിന്നീട് ആ സ്ത്രീ തന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി അല്ലെ. നിരന്തരം ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ ആ നാമം ജപിക്കുന്നത് കേൾക്കുകയും ആ സ്ത്രീയുടെ എല്ലാ പാപങ്ങളും ഇല്ലാതെ നശിക്കുകയും അങ്ങനെ ആ സ്ത്രീക്കും കൃഷ്ണാബോധം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായി. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെയുള്ള ക്ലാസ്സുകളിലൊക്കെ കുറെ ചർച്ച ചെയ്തിട്ടില്ല അല്ലെ. സമയം വൈകുന്നത് കൊണ്ട് കൂടുതലായിട്ട് പറയുന്നു. അപ്പോ ഈ ശ്ലോകത്തോടെ ഈ അധ്യായം കഴിയുന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം അഥവാ കൃഷ്ണാവബോധത്തിൽ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കും. ശ്രീമദ് ഭഗവത്ഗീത കി ജയ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ. പ്രഭുപാദരെ പറയുന്നു, അതിനാൽ ഹരേ കൃഷ്ണ ജപിച്ച് എല്ലാവരെയും കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുത്തുക എന്നതാണ് സമാന്തര പരിഹാരം. ബ്രാഹ്മണത്തിന്റെ പരമോന്നത തത്വത്തിന് മുകളിലാണ് അദ്ദേഹം വരുന്നത്. ഏറ്റവും അധപ്പതിച്ച അവസ്ഥയിലാണെങ്കിലും കേവലം ജപിച്ചുകൊണ്ട് ഒരാൾക്ക് പരമോന്നത നിലയിൽ ഉയരാൻ കഴിയും എന്നത് മനുഷ്യരാശിക്കുള്ള ഏറ്റവും വലിയ സമ്മാനമാണ്. ഇതാണ് ഏക പ്രതിവിധി. അപ്പൊ ഏതവസ്ഥയിലുള്ള ആളായാലും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ തിരുനാമം അതിനെക്കുറിച്ചിട്ട് രൂപഗോസ്വാമിയുടെ നാമാഷ്ടകത്തിലും പറയുന്നു, ഭഗവാനേക്കാളും കാരുണ്യമാണ് ഭഗവാന്റെ
തിരുനാമത്തിന് എന്ന് പറയും. അപ്പൊ അത്രയും കാരുണ്യമാണ് ഭഗവാന്റെ തിരുനാമം. ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ട് കലികത്തിൽ അല്ലെ. കലികാല നാമരൂപ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ തിരുനാമം അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണല്ലേ. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അല്ല, ഭഗവാന്റെ തിരുനാമം ഭഗവാനേക്കാളും കാരുണ്യം കാണിക്കുന്ന രൂപസ്വാമി പറയുന്നു. അപ്പൊ അത്രയും കാരുണ്യം ലഭിക്കും അല്ലെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനൊക്കെ. ഏത് അവസ്ഥയിലുള്ള ആൾക്കാർക്കും അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിട്ട് മാറാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.